Aisha's happiest kitchen. Please subscribe and share. Hello friends, welcome to my channel. ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്രെഡ് പിസ്സയാണ്. നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താന്ന് നോക്കാൻ പോവാ. ബ്രെഡ് പിസ്സയ്ക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. ഇത് ബ്രെഡ് ഒരു ഫുൾ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചെടുത്താലും മതി. 2 ചീസ്, മയണൈസ്, ബട്ടർ, പിന്നെ അത് സോസ്, ചില്ലി ഇത്, സാൾട്ട്, ടൊമാറ്റോ, കാപ്സിക്കം, ക്യാരറ്റ് എന്നിവയാണ് ഇതിൽ വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ മുറിച്ച് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം അല്ലേ. ഇത് ഞാൻ ബട്ടർ തേക്കുകയാണ്. നമുക്ക് വേണ്ടി അത്ര തേക്കുക ബട്ടർ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചാണ് ബട്ടർ തേച്ചിട്ടുള്ളത്. ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്യാതെ ഇത് ഗ്രേറ്റ് ചെയ്താൽ അങ്ങോട്ട് അരിഞ്ഞോവും. ഞാനിത് ഗ്രേറ്റ് ചെയ്തില്ല. ഇങ്ങനെ സ്പൂണുകൊണ്ട് ഇങ്ങനാക്കി ഒരു ലാണാക്കി ഞാൻ എടുക്കുന്നുള്ളൂ. ഞാൻ തേച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കൊന്ന് ഇത് തേച്ച് വെക്കാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നമ്മൾ മയണൈസ് ആടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മയണൈസ് നിങ്ങൾക്ക് ബോട്ടിലിൽ വാങ്ങിക്കുകയാണെങ്കിൽ ബോട്ടിലിൽ നിന്ന് ഇട്ടുകൊണ്ട് ഈ മയണൈസ് ഉണ്ടായി വേറെ മയണൈസിലെ ഒരു ബ്രൗൺ കളറിലെ മയണൈസ് ആണ്. എന്തൊന്നും തേക്കാൻ നമുക്ക് ഞാനപ്പോൾ ഇങ്ങനെ തേച്ച് കൊണ്ടിരിക്കും. ഞാനൊന്ന് സ്പൂണുകൊണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്പൂണൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കൊടുക്കും. വേണമെങ്കിൽ സൈഡും ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡോക്കൊക്കെ ഞാനൊന്ന് നല്ലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ക്യാരറ്റാണ് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഞാൻ ക്യാരറ്റ് ഫില്ല് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കുക. ചീസ് ഇട്ട് കഴിഞ്ഞു നമുക്ക് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് പെപ്പർ, ക്യാപ്സിക്കം ഒന്ന് മതി കൂടിപ്പോയാലാ. നെക്സ്റ്റ് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. എക്സ്ട്രാ അത് ഇടുന്നതിന് എടുത്തിടുന്നതിനേക്കാളല്ല നല്ലത്. അത് കുറച്ച് ടൊമാറ്റോ മതി. അവിടെ വെച്ചു നമ്മളൊരു ടൊമാറ്റോ വീണ് പോയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് ഇതിടും അല്ലേ. ഇത് ഇത്ര ആ ഇത് മതി. അത് നല്ല ഒരു കൂടിപ്പോവും അതിനോട്ടാണ്. നമുക്ക് നെക്സ്റ്റ് ഉപ്പിടാം മതി. പിസ സോസ് ഒന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം അല്ലേ. ഇനി നമ്മൾ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് മതി ആ മതി. കുറച്ചുകൂടി ആഡ് ചെയ്യാം. നമ്മൾ ഇല്ല ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് കൊടുക്കുക. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. വേണമെന്ന് അമർത്തി കൊടുക്കാം. കുറച്ച് ബട്ടർ ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു.
അത് നല്ല രസമാണ്, ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്നും ഫുഡൊന്നും ഇല്ലാത്തപ്പോൾ ഇത് ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഇത് നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത്, അതിനോണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഫുഡൊന്നും ഇല്ലാത്തപ്പം ഇത് ഒന്നുണ്ടാക്കി കഴിച്ചു നോക്കും. ഓവനിലല്ല, പാനിലാണ് ഞങ്ങളിത് മേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് മേക്ക് ചെയ്യാം. ഗ്യാസ് ഓണാക്കി ഒരു പാന് വെച്ചിട്ടുണ്ട്. ബ്രെഡ് പീസ് അതിലേക്ക് ഇടുകയാണ്. നമുക്ക് വെച്ച് കൊടുക്കാം. ഐ ഹലോ സിമ്മിൽ 5 മിനിറ്റ് ഇട്ട് കൊടുക്കുക. ഇതൊന്നെടുത്ത് മറിച്ചിട്ട് കൊടുക്കാം അല്ലേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒന്ന് ഉച്ചു കൊടുക്കാം നമുക്ക്. നമ്മളെ ബ്രെഡ് പീസ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി സേവ് ചെയ്യാം അല്ലേ. റെഡി ആയിട്ടുണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ അടിപൊളി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽ ബട്ടനും കൂടി അമർത്തിയാൽ നിങ്ങൾക്ക് എല്ലാ എൻ്റെ എൻ്റെ ഫോട്ടോകൾസും എൻ്റെ വീഡിയോയും ഒക്കെ കിട്ടും. ബൈ ബൈ.